എനിക്കത് കല്യാണത്തിൽ ഇഷ്ടമല്ല ഗൻ. നമുക്കൊന്നിച്ച് ജീവിക്കാൻ പറ്റില്ല. അതെന്താ? കൺഫ്യൂഷൻ. ഞാൻ വേറൊരാളുടെ കാമുകയാണ്. ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാ, പേര് മധു. நாங்கள் ஃப்ரெண்ட்ஸாக பழக ஆரம்பிச்சு எங்களுக்குள்ள ஒரு நல்ல பாண்ட் கிரியேட் ஆச்சு. പാസ്റ്റ് ഈസ് പാസ്റ്റ്. കഴിഞ്ഞല്ല നമുക്ക് മറക്കാം. എനിക്കതിന് കഴിയില്ല. சடனாக ஒரு நாள் அவனுக்கு ப்ரப்போஸ் பண்ணோம். എന്നാ നിനക്കിത് കല്യാണത്തിന് മുമ്പ് പറയായിരുന്നില്ലേ? அப்பதான் அப்பா நம்ம கல்யாணத்தை பற்றி சொன்னார். உடனே எனக்குள்ள ஏகப்பட்ட கன்ஃபியூஷன். എനിക്കൊരു കാമുകനുണ്ടെന്നറിഞ്ഞ എന്റെ ചേട്ടന്മാരും അച്ഛനും അദ്ദേഹത്തെ വെറുതെ വിടില്ല. நீ இல்லைன்னு நான் சாவ போல, ஆனால் அவன் இல்லைன்னு இன்னைக்கு நான் சாவ போயிருக்கேன். ശരി ശരി, ഇനിയിപ്പോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ജീവിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെ ജീവിക്കും. എങ്കിൽ പിന്നെ നീ എന്തിനാ കല്യാണത്തിന് സമ്മതിച്ചേ? കല്യാണം കഴിഞ്ഞ് ചേട്ടന്റെ അടുത്ത് വിവരം പറഞ്ഞ ചേട്ടൻ ഞങ്ങളെ ഒരുമിച്ച് ജീവിക്കാൻ അനുവദിക്കുമെന്ന് കരുതി. டேய் நீ வரி பண்ணாத, என்னை கூட்டிட்டு போ, பாரி வந்துட்டு இருக்கான். എന്നെ കൊണ്ടുപോകാനായിട്ട് മധുവേട്ടൻ പുറത്ത് ഓട്ടോറിക്ഷയായിട്ട് വെയിറ്റ് ചെയ്യുക. നീ എന്തൊക്കെയാ പറയണേ? കല്യാണം കഴിച്ച പെണ്ണിനെ ആദ്യരാത്രി തന്നെ കാമുവിന്റെ കൂടെ പറഞ്ഞയച്ചു പറഞ്ഞാ നിന്റെ അച്ഛനും ആങ്ങളമാരും എന്നെ വെറുതെ വിടുവോ? എന്തായാലും എനിക്ക് നിങ്ങളുടെ കൂടെ താമസിക്കാൻ കഴിയില്ല. ഞാൻ ഗർഭിണിയാണ്. ഞങ്ങൾ ഒന്നായി ജീവിക്കാൻ അനുവദിക്കണം. ഞാൻ കാല് പിടിക്കാം.